വിവോ യൂസേഴ്സും ഐ ക്യൂ യൂസേഴ്സും മെയിൻ ആയിട്ട് നോക്കുന്ന ആ ഒരു OS അപ്ഗ്രേഡ് ഫൺടച്ച് OS 14 അങ്ങനെ ഒഫീഷ്യലി റിലീസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. iQOO 11 അതുപോലെ തന്നെ വിവോയുടെ X90 സീരീസ് ഒക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം ബീറ്റ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഫൺടച്ച് OS 14 ആണ് ഇവിടുത്തെ മെയിൻ. കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു ഫൺടച്ച് OS 13 എന്ന് പറഞ്ഞ ആ ഒരു വെർഷനെ പറ്റി നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. ഫൺടച്ച് OS 13 കാര്യം നമുക്ക് ആദ്യം തന്നെ പറയുകയാണെങ്കിൽ മെയിൻ ആയിട്ടും അതിനകത്ത് നമുക്ക് ആൻഡ്രോയിഡ് 13 ആയിട്ടുള്ള കുറെ ഫീച്ചേഴ്സൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും ചില ആപ്ലിക്കേഷനും പോപ്പ്സ് ഒക്കെ വരുമ്പോഴും പഴയ ആ ഒരു ആൻഡ്രോയിഡിന്റെ സ്റ്റൈലൊക്കെ ആയിരുന്നു മെയിൻ ആയിട്ടും അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ആ ഒരു സെറ്റപ്പ് ഒക്കെ ഈ ഒരു ഫണ്ടച്ച് OS 14 അവർ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു ഫണ്ടച്ച് OS 14 മെയിൻ ആയിട്ടും ആൻഡ്രോയിഡ് 14 ആ ഒരു മെയിൻ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടുന്നതാണ്. കുറച്ച് അവിടെ ഇവിടെ ഒക്കെ ഫണ്ടച്ച് OS 14 റോഡ് മാപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്ഗ്രേഡ് ചെയ്യുന്നതിനേക്കാൾ മുമ്പ് ഇതിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെ ഫീച്ചേഴ്സ് ആയിരിക്കും നിങ്ങൾക്ക് ആ ഒരു ഫണ്ടച്ച് OS 14 എക്സ്പെക്ട് ചെയ്യാൻ പറ്റിയത് നമുക്ക് അത് നോക്കാം. അപ്പൊ ഫണ്ടച്ച് OS 14 മെയിൻ വിഷ്വൽ ചേഞ്ച് എന്ന് പറഞ്ഞാൽ കുറച്ച് ഐക്കൺസിനും ആ ഒരു ഡിസൈൻസ് ഒക്കെ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ മെയിൻ ആയിട്ടും ആ ഒരു കൺട്രോൾ പാനലിൽ അത്യാവശ്യം ചേഞ്ച് വന്നിട്ടുണ്ട്. പഴയ ഒരു കൺട്രോൾ പാനലിൽ എല്ലാ സംഭവങ്ങളും അതിനെ അടുപ്പിച്ചായിരുന്നു വെച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം ഏകദേശം ഓപ്പോയും വൺ പ്ലസും അതുപോലെ തന്നെ റിയൽമിയും ഒക്കെ പോലെ ഏകദേശം ആക്കി വെച്ചിട്ടുണ്ട്. മെയിൻ ആയിട്ടും വൈഫൈയുടെ ആ ഒരു സെറ്റപ്പും അതുപോലെ ഇപ്പുറത്ത് മൊബൈൽ ഡാറ്റ ഓൺ ആക്കുന്ന പരിപാടിയും ഒക്കെ അതേപോലെ തന്നെ കോപ്പി അടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി ഫീച്ചേഴ്സിലേക്ക് വരണേക്കാൾ മുമ്പ് ഫണ്ടച്ച് OS-ന്റെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം പറയുകയാണെങ്കിൽ ഫണ്ടച്ച് OS 13 വരെ ബേസിക് ആയിട്ടുള്ള സെറ്റിംഗ്സ് അതായത് ഓപ്പോ റിയൽമി വൺ പ്ലസ് അങ്ങനത്തെ ബ്രാൻഡ്സിലൊക്കെ ഉള്ള ഫീച്ചേഴ്സൊക്കെ ഇപ്പോഴാണ് മെയിൻ ആയിട്ടും ഫണ്ടച്ച് OS-ൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അത് പറയാനുള്ള കാരണം ഇതിന്റെ രണ്ടാമത്തെ ഫീച്ചറാണ് മെയിൻ ആയിട്ടും ഓൾവേസ് ഓൺ ഡിസ്പ്ലേ. അതിനകത്ത് നമുക്ക് ന്യൂ നോട്ടിഫിക്കേഷൻ വരുമ്പോഴുള്ള നോട്ടിഫിക്കേഷൻസ് ഒരു ഫണ്ടച്ച് OS 14 അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് പുതിയ പുതിയ നോട്ടിഫിക്കേഷൻസ് വരുമ്പോൾ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഓൺ ആവും. അതുപോലെ തന്നെ ലൈവ് ആയിട്ടുള്ള അതായത് സൊമാറ്റോ പോലത്തെ ഡെലിവറി ടൈം ഒക്കെ കാണിക്കുമല്ലോ, അങ്ങനെയുള്ള സമയത്തും ഈ ഒരു ഓൾവേസ് ഓൺ ഡിസ്പ്ലേ വർക്ക് ആവുന്നതാണ്. ഇപ്പോൾ മൂന്നാമത്തെ ഒരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഫണ്ടച്ച് OS-ൽ നമുക്ക് ഇൻബിൽറ്റ് ആയിട്ടുള്ള വീഡിയോ എഡിറ്റർ ഓൾറെഡി ഉള്ളതാണ്. അപ്പോൾ ഇനി മുതൽ നമുക്ക് വീഡിയോസ് ഒക്കെ ഹൈ ക്വാളിറ്റി അതായത് ഒറിജിനൽ ക്വാളിറ്റി തന്നെ എക്സ്പോർട്ട് ചെയ്യാനുള്ള ഫീച്ചർ ഈ ഒരു ഇപ്പോഴത്തെ ഒരു വെർഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫണ്ടച്ച് OS-ൽ മെയിൻ ആയിട്ടും വീഡിയോ എഡിറ്റേഴ്സ് ഒക്കെ കഴിഞ്ഞ ആ ഒരു ആൻഡ്രോയിഡ് 13 അപ്ഡേറ്റിൽ വന്നതാണ്. സാംസങ് പോലത്തെയുള്ള ബ്രാൻഡ്സിൻ്റെ 1 UI ഇപ്പോഴാണ് നമുക്ക് ആ ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ സെറ്റപ്പ് ഒക്കെ വരുന്നത്, വീഡിയോ എഡിറ്റിംഗ് ആപ്പ് സെറ്റപ്പ് ഒക്കെ. ഇനിയിപ്പോൾ നാലാമത്തെ ഒരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ മൾട്ടി ടാസ്ക് ചെയ്യാൻ വേണ്ടിയുള്ള ഫീച്ചറാണ്, മെയിൻ ആയിട്ട് സ്മോൾ വിൻഡോ. ഇതൊക്കെ ഓൾറെഡി നേരത്തെ പറഞ്ഞ പോലെ ഓപ്പോയിലും റിയൽമിയിലും വൺ പ്ലസിലും സാംസങ്ങിലൊക്കെ കണ്ട സംഭവമാണ്. ഒരു ഡിസ്പ്ലേയുടെ മേളിൽ അടുത്തൊരു ഡിസ്പ്ലേ യൂസ് ചെയ്യുന്നത്, സെക്കൻഡറി ഡിസ്പ്ലേ പോലെ യൂസ് ചെയ്യുന്ന സെറ്റപ്പ്. ഇപ്പോൾ ഗാലറി ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്മോൾ വിൻഡോ ആക്കിയിട്ട് നമുക്ക് വീഡിയോ കണ്ടുകൊണ്ട് മെസ്സേജ് അയക്കാനും അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ട് ഫോട്ടോ കാണാനുള്ള സെറ്റപ്പാണ്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഫണ്ടച്ച് OS കുറച്ച് ഫീച്ചേഴ്സിന് പുറകിലാണ്. പക്ഷേ ചില ഫീച്ചേഴ്സിലൊക്കെ ഫണ്ടച്ച് OS മെയിൻ ആണ്. പിന്നെ അഞ്ചാമത്തെ ഫീച്ചർ എന്ന് പറഞ്ഞാൽ ബാറ്ററി ഐക്കണിന് കസ്റ്റമൈസേഷനും വരുത്തിയിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ നേരത്തെ പറഞ്ഞ പോലെ ഓൾഡ് ഫീച്ചേഴ്സ് ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഫണ്ടച്ച് OS 14 വെർട്ടിക്കലായിട്ടും സർക്കിളായിട്ടും അതുപോലെ തന്നെ ലാൻഡ്സ്കേപ്പ് സെറ്റപ്പിലൊക്കെ ബാറ്ററി ഐക്കൺ സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ബാറ്ററി ഹെൽത്തിൻ്റെ ആ ഒരു സെറ്റപ്പും കൂടിയും ഈ ഒരു ഫണ്ടച്ച് OS 14 അവർ ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഇതൊക്കെ ബേസിക്കിൻ്റെ ബേസിക് ഫീച്ചേഴ്സ് ആണ്. ഇപ്പോൾ ഒരു സാംസങ് യൂസറാണ് iQOO-യിലേക്ക് വരുമെങ്കിൽ എന്തായാലും നല്ലൊരു ഫീച്ചേഴ്സിൻ്റെ ഡിഫറൻസ് നമുക്ക് ഈ ഒരു iQOO ഡിവൈസിൽ കാണാൻ പറ്റും. പിന്നെ ആറാമത്തെ ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ഫീച്ചർ തന്നെയാണ്, സൈഡ് ബാർ എന്ന് പറഞ്ഞ ഫീച്ചർ. മെയിനായിട്ടും MIUI ഉള്ള പോലെ തന്നെ സൈഡിൽ നിന്ന് വലിക്കുമ്പോൾ നമുക്ക് കുറേ ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്യാം, അങ്ങനെ മൾട്ടി ടാസ്കിങ് അതിന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ഏഴാമത്തെ ഒരു ഫീച്ചറാണ് ഇത്ര കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇപ്പോഴത്തെ ഈ 2021 ബെസ്റ്റ് ആയിട്ടുള്ള ഫീച്ചർ ആൻഡ്രോയിഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, അതായത് മൾട്ടി മീഡിയ അപ്ഡേറ്റ്സിൻ്റെ വോളിയം കൺട്രോൾ ആണ്. ഇപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യാൻ വിചാരിക്കുക, അപ്പോൾ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൻ്റെ മാത്രം സൗണ്ട് കുറയ്ക്കാൻ പറ്റുമെങ്കിൽ ചില ആൻഡ്രോയിഡ് ഡിവൈസസിൽ മാത്രമേ നമുക്കത് പറ്റുള്ളൂ. പക്ഷേ ഇത് ഫണ്ടച്ച് OS 14 നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇൻസ്റ്റാഗ്രാം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു വോളിയം ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൻ്റെ ഐക്കൺ വരും, അവിടെ നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പം ഈ ഒരു ഫീച്ചർ എത്ര ആൻഡ്രോയിഡ് പ്ലാറ്റ്ഫോമിലുള്ള ഡിവൈസസിലുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല എത്ര ആണ്. ഇനി നിങ്ങൾ അങ്ങനെ വല്ല ഫീച്ചേഴ്സ് ഇപ്പം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ഇപ്പം 1 UI അല്ലെങ്കിൽ MIUI നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുന്നത് പൊളിയായിരിക്കും. എട്ടാമത്തെ ഒരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ വാൾപേപ്പർ സെറ്റപ്പാണ്, അതായത് കസ്റ്റമൈസേഷൻ്റെ ഭാഗമായിട്ട്. ഇതിനകത്ത് കൈനറ്റിക് വാൾപേപ്പേഴ്സ് എന്ന് പറഞ്ഞൊരു വാൾപേപ്പേഴ്സ് വന്നിട്ടുണ്ട്. അതായത് നമ്മൾ ഓപ്പോയിലൊക്കെ കണ്ടൊരു സംഭവമാണ്, ഓപ്പോയുടെ കളർ വൈസ് 13 വന്നൊരു ഫീച്ചറാണ്. മെയിനായിട്ട് നമ്മളുടെ ആ ഒരു ടൈമിനനുസരിച്ചുള്ള ആ ഒരു അപ്ഡേറ്റ് കൊടുക്കുന്ന വാൾപേപ്പർ. ഇപ്പോൾ മെയിനായിട്ടും എക്സാമ്പിൾ വരികയാണെങ്കിൽ ഈ ഒരു ഫണ്ടച്ച് OS-ൻ്റെ കാര്യം തന്നെ പറയാം, ഒരു ഫ്ലവറിൻ്റെ വാൾപേപ്പർ. അപ്പോൾ നമ്മുടെ ടൈം അനുസരിച്ച് ഇപ്പോൾ രാവിലെ ആകുമ്പോൾ അതിങ്ങനെ അടഞ്ഞിരിക്കും, ടൈം മാറുന്നതനുസരിച്ച് അതിൻ്റെ ആ ഒരു വളർച്ച നമുക്ക് കാണാൻ പറ്റും. ഇപ്പം വൈകുന്നേരം ആകുമ്പോഴേക്കും അത് കൊഴിഞ്ഞു പോകാനോ അങ്ങനെയൊക്കെ സെറ്റപ്പാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ഈ ഒരു ടൈപ്പ് വാൾപേപ്പേഴ്സിനാണ് ഫണ്ടച്ച് OS-ൽ അത് കൈനറ്റിക് വാൾപേപ്പേഴ്സ് എന്ന് പറയും. അപ്പോൾ കുറേ നാൾക്ക് മുമ്പ്, അതായത് ഒരു 4 മാസം മുമ്പ് ഞാനൊരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതാണ് സെറ്റപ്പ്. ഓക്കെ, ഇതിനകത്ത് ഞാൻ മെയിനായിട്ടും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള UI ഏതാണെന്ന് ചോദിക്കുന്നത്. അപ്പോൾ അതിനകത്ത് എല്ലാവരും 1 UI അതുപോലെ തന്നെ MIUI ആണ് പറയുന്നത്. MIUI ആണ് അതിനകത്ത് ടോപ്പ്. ഫണ്ടച്ച് OS-ൻ്റെ റേറ്റിംഗ് 5% വരെയാണ് അതിൻ്റെ വോട്ട് വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ ഒരു പോൾ ഇട്ട് കഴിഞ്ഞാൽ മിക്കവാറും ഇത് മാറാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇങ്ങനൊരു പോൾ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ഈ ഫണ്ടച്ച് OS 14 ഇത്രയാണ് മെയിനായിട്ടും എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചേഴ്സ്. ബാക്കിയൊക്കെ മാർക്കറ്റിംഗിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇട്ടിട്ട് തരുന്ന സംഭവങ്ങളാണ്, അതൊന്നും വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ കഴിഞ്ഞ വർഷത്തെ ഫണ്ടച്ച് OS 13 ആയിട്ട് ഇത് കമ്പയർ ചെയ്യുമ്പോൾ
അത്യാവശ്യം ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ട്. കാരണം മൾട്ടി ടാസ്കിങ് ഇത്രയും കൂടിയും പവർ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പണ്ട് തൊട്ടുള്ള മൾട്ടി ടാസ്കിങ് ഫീച്ചേഴ്സ് ഒക്കെ ഇപ്പോഴാണ് വരുന്നെങ്കിലും അത് ഇവിടെ ചെയ്തിരിക്കുന്നത് അത്യാവശ്യം നല്ലൊരു രീതിയിലാണ്. അതായത് നമുക്ക് ലാഗ് ഇല്ല, ഹാങ് ഇല്ല, അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് ഇവിടെ വിവോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫൺടച്ച് ഓഎസിന്റെ 14 വെർഷൻ ഇപ്പം ബീറ്റയിലാണ് ഇറങ്ങിയിട്ടുള്ളത്. ഓക്കെ, ഇപ്പോൾ ആൻഡ്രോയിഡ് 14 ഒഫീഷ്യലി ലോഞ്ച് ആയിട്ട് പോലും ഇപ്പോൾ ബീറ്റയിലാണ് ഇപ്പോഴും ഈ ഒരു ഫണ്ടച്ച് ഓഎസ് 14 ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുള്ളത് ഇതുവരെയുള്ള ആ ഒരു ടൈമിൽ. അപ്പോൾ എന്തായാലും ഈ ഒരു ബീറ്റ അപ്ഡേറ്റ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. എപ്പോഴും പറയുന്ന പോലെ തന്നെ വെറുതെ ഫോൺ ഇപ്പോഴത്തെ ആ ഒരു പെർഫോമൻസ് കളയണ്ട. മെയിനായിട്ടും വിവോയിലും ഐക്യൂലും ഒക്കെ ഫണ്ടച്ച് ഓഎസ് 13 അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് പെർഫോം ചെയ്യുന്നത്. അധികം ഫങ്ഷനാലിറ്റീസ് ഒന്നും ഇല്ലെങ്കിലും ആ ഒരു ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെ അത് നമ്മൾ യൂസ് ചെയ്യുമ്പോഴുള്ള ആ ഒരു ഫീലും കാര്യങ്ങളൊക്കെ പട്ടപ്പെടാവുന്നതാണ്. അപ്പോൾ ആ ഒരു ഫ്ലൂഡിറ്റി ഒന്നും കളയാൻ നിൽക്കണ്ട. മെയിനായിട്ടും ഒഫീഷ്യൽ വെർഷനൊക്കെ വരുമ്പോൾ ഇൻസ്റ്റാൾ ആവുന്നതായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ നിങ്ങളൊരു സാംസങ് യൂസറാണ്, സാംസങ് 1UI6 വീഡിയോ എവിടെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ. ഓക്കെ, ഈ വീഡിയോ കണ്ടു നോക്കിയാൽ മതി. സാംസങ്ങിൻ്റെ 1UI6 പറ്റിയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയാം. അപ്പോൾ എന്തായാലും ബൈ.